രുചിതന്ത്രത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഇഞ്ചിക്കറി, നാടൻ ഇഞ്ചിക്കറിയാണ്. അതിലേക്ക് വേണ്ട ചേരുവകൾ: ഇഞ്ചി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞത്, പച്ചമുളക്, ശർക്കര, ഉലുവാപ്പൊടി, കടുക്, ഉപ്പ്, മുളക്, പുളിവെള്ളം, ഉണക്കമുളകും കറിവേപ്പിലയും കടുകളിക്കാനാണ്. നമുക്ക് ഇഞ്ചി വറുത്ത് കോരാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇഞ്ചി വറുത്ത് കോരാം. ഇഞ്ചി നല്ല ക്രിസ്പായിട്ട് വറുത്ത് കോരണം. കാര്യം ഇഞ്ചി വറുത്ത് കോരി നമുക്കൊന്ന് ചെറുതായിട്ട് പൊടിക്കേണ്ടതുണ്ട്. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് കോരി മാറ്റണം. നന്നായിട്ട് ചുമക്കണം കേട്ടോ. ഇതുപോലെ നല്ല കറക്കുന്ന കരിയുന്ന പോലത്തെ പരുവത്തിൽ നമുക്ക് ചുവന്ന് കിട്ടണം. അതല്ല വെച്ചാൽ ഇഞ്ചിക്കറിക്ക് നിറം ഉണ്ടാവില്ല. നമുക്ക് അടുത്ത ബാച്ച് ഇഞ്ചി കൂടി പുറത്ത് വരാം. കുറച്ചുകൂടി ഉണ്ട്. ഇതും പഴയ പോലെ തന്നെ നന്നായിട്ട് നന്നായിട്ട് മൂപ്പിച്ച് കോരേണ്ടതുണ്ട്. നന്നായിട്ട് മൂക്കട്ടെ. നമ്മുടെ ഇഞ്ചി രണ്ടാമത്തെ ബാച്ചും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. തീ കുറച്ചിട്ടത് കോരി മാറ്റണം. നമുക്കിനി ഇതിലേക്ക് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് വറുത്ത് കോരണം. പച്ചമുളക് ഒന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കണം. ശേഷം നമുക്കിത് മിക്സിയിൽ ഒന്ന് ചതയ്ക്കണം. മിക്സ് പണ്ട് കല്ലിലാണ് ചതച്ചിട്ടുള്ളത്, ഇപ്പം നമുക്കൊന്ന് മിക്സിയിൽ ചതയ്ക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഇഞ്ചി വറുത്ത് കോരി ചതച്ചെടുക്കാം. പച്ചമുളക് ഒന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. നമ്മുടെ പച്ചമുളക് ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കത് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. നമുക്ക് ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് വരാം. നമ്മൾ ഇഞ്ചി പൊടിച്ചു വെച്ചു, മുളക് വറുത്ത് വെച്ചു. ഇനി എണ്ണ ചൂടാക്കി കടുക് പൊട്ടിക്കാം. കടലേക്ക് നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് വറുത്ത മുളക്, പൊടിച്ച ഇഞ്ചി, തീ കുറച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള ഉലുവാപ്പുളി കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്,
ഞാൻ ഉപ്പ് കല്ലാണ് ഉപയോഗിക്കുന്നത്. മുളകുപൊടി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. ആ പുളിവെള്ളത്തിലേക്ക് നമ്മൾ കുറച്ച് ശർക്കര ചീകിയതുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പം കൂടുതൽ ശർക്കരയിൽ എന്തെങ്കിലും മഞ്ഞ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മാറി കിട്ടും. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി, നാടൻ ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ട ശേഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.